أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين മലബാറിൻ ദേശത്തായി ഉറങ്ങിടുന്നൊരു ശൈഖുന മലയാള നാടിന്റെ ആദരവേറും ശൈഖുന കണ്ണിയത്തുസ്താദെന്ന നാമത്തിനും ഉടമയായി കരളായ സുന്നത്ത് ജമാഅത്തിന്റെയും പുണ്യ സമസ്തൻ പ്രസിഡന്റായവർ നിന്നോരേ പുണ്യമാം ഇൽമിന്റെ ഗേഹമായെന്ന് വന്നോരേ പരിശുദ്ധ ദീനിന്റെ മരതകമായി തീർന്നോരേ പതറാതെ നേതൃത്വം നൽകിയുള്ളൊരു പുണ്യരേ അത്ഭുത സിദ്ധികൾ ഏറെയുള്ളൊരു മുത്താണ് അതിനേക്കാൾ സൂക്ഷ്മത കാട്ടിയുള്ളൊരു ഒളിയാണ് അമ്പവൻ തന്നിലായി ശുക്ർ ചെയ്തൊരു പൂവാണ് അഹ്മദ് എന്നൊരു ഇസ്മാലേ മിന്നും നിറവാണ് മഴയില്ല ദേശവാസികൾ സങ്കടം ചൊന്നേ മഹാനവർ പെരിയോനിൽ ദുആയിരുന്നേ ആ സമയത്തിൽ മഴ പെയ്യുന്നേ ആ മഴ കൊണ്ടവർ ഹയാത്തിലുണ്ട് അവരുടെ കീർത്തികളാകെ പരന്നേ അങ്ങാടിയിൽ മത്സ്യം വാങ്ങാൻ എത്തുകയാണേ റുപ്യക്കന്ന് 10 എണ്ണവും വാങ്ങുകയാണേ വീട്ടിൽ എത്തിയ നേരം അന്ന് സഹധർമ്മിണിയും പറഞ്ഞിടുന്ന് മത്സ്യം ഒന്ന് അധികം എന്ന് ശൈഖുനയും തിരിച്ചത നടന്നിടുന്നേ അങ്ങാടിയിൽ കടക്കാരനോടായി ചൊന്നേ അധികമായി ഒരു മത്സ്യം വീതിയിലുണ്ടെന്നും അർഹനല്ല ഞാനും ഇന്ന് ആ മുതലിനും അവരന്ന് ഉസ്താദോടായി ഉരത്തിടുന്നേ അധികമായി ഉസ്താദിന് തന്നതുമാണേ അധികമായി തരുന്നതും പറഞ്ഞിടണേ അതിനാലെ റിസ്കന്ന് ഹലാലാകുന്നേ റഈസുൽ മുഹദ്ദിഖിന്റെ ബർക്കത്താലേ റഹ്മാനെ നീ ഞങ്ങളെ കാത്തുകൊള്ളണേ